ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ഹെൽത്ത് ടിപ്പാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ മഞ്ഞുകാലം, തണുപ്പൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക്, വലിയവർക്കും കുട്ടികൾക്കുമൊക്കെ ഒരുപോലെ തണുപ്പിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുട്ടികൾക്ക് കഫക്കെട്ടും അതുപോലെ തന്നെ ജലദോഷം കൊണ്ട് ബുദ്ധിമുട്ടുമ്പോൾ ചെയ്തു കൊടുക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇതിനായിട്ട് ഒരു സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് നടിച്ചെടുക്കണം. നമുക്ക് ഒരു സവാളയുടെ നീര് ഇതിലേക്ക് ആവശ്യമാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം നമുക്ക്. അപ്പോൾ നമ്മൾ നന്നായിട്ട് അടിച്ചെടുത്തു. വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ, അങ്ങനെ തന്നെ അടിച്ചാൽ മതി. ഇനി ഇത് നമുക്കൊന്ന് അരിച്ച് അതിൻ്റെ നീരെടുക്കണം. അപ്പോൾ ഒരു സവാള, ഒരു മീഡിയം സൈസ് സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത്രയും മതിയാവും കൊച്ചുകുട്ടികൾക്കല്ലേ. നമുക്ക് ഒരുപാടൊന്നും അവർക്ക് കുടിപ്പിക്കാൻ പറ്റില്ല. നമുക്ക് ഫ്രീക്വൻ്റ്ലി അവർക്ക് കൊടുക്കാൻ മാത്രമേ പറ്റുള്ളൂ. കുറച്ച് കുറച്ചായിട്ട് ഒറ്റയടിക്ക് അവർ കഴിക്കൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നമുക്കതിൻ്റെ നീരെടുക്കാൻ വേണ്ടിയാണ്. ഇത് അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് നന്നായിട്ട് സ്പൂൺ വെച്ച് പ്രസ് ചെയ്താൽ കിട്ടും. സവാളയുടെ നീര് ചുമയൊക്കെ മാറി നമ്മുടെ തൊണ്ടയ്ക്ക് നല്ലൊരു സുഖം തരാനായിട്ട് വളരെ നല്ലതാണ് സവാളയുടെ നീര്. അതിൻ്റെ ഒരു എരിവൊക്കെ നമ്മുടെ തൊണ്ടയിലുള്ള കഫം കൊണ്ടുണ്ടാകുന്ന ചെറിയ ചൊറിച്ചിലും അതുപോലെ തന്നെ ചെറിയ പെയിനൊക്കെ ഉണ്ടാവും, തൊണ്ടവേദന, അതിൽ നിന്നൊക്കെ നല്ലൊരു ആശ്വാസം തരും നമുക്ക്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇതുപോലത്തെ അവസ്ഥകളിൽ അവർ എപ്പോഴും കരഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ അവർക്ക് വേറെ എന്തെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ കൊണ്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കും നമ്മൾ അമ്മമാരെ, കുഞ്ഞു കുട്ടികൾ. അപ്പോൾ അവർക്ക് നമ്മൾ തുളസി ഇലയും പനിക്കൂർക്കയും കൊടുക്കാറുണ്ട്. അതും നല്ലത് തന്നെയാണ്. പനിക്കൂർക്കയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവരൊക്ക് ഈ ഒരു മാർഗം പറയുന്നത്. അപ്പോൾ ഇതേ നമ്മൾ സവാളയുടെ നീര് ഇവിടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഏകദേശം ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ദിവസം ഇത്രയും മതിയാവും. ഇതിപ്പോൾ നമ്മൾ കാലത്തുണ്ടാക്കിയിട്ട് നമുക്ക് വൈകുന്നേരം വരെ ഇടയ്ക്കിടെ കൊടുത്തുകൊണ്ടിരിക്കാനായിട്ട് പറ്റും. ഇതിലേക്ക് ഞാനിനി ഒരു വലിയ ചെറുനാരങ്ങയുടെ ഒരു പകുതി കഷ്ണം നീര് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ലെമൺ വളരെ നല്ലതാണ്. അതിൻ്റെ ഒരു നേച്ചർ തണുപ്പാണെങ്കിൽ പോലും നമ്മുടെ തൊണ്ടയ്ക്ക് നല്ലൊരു സുഖം തരാനായിട്ട് നല്ലതാണ് ലെമൺ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും കൂടി നമ്മളിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുരുക്കളൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ മരുന്ന്. ഇനി ഇത് എങ്ങനെ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ, ഇത് രാവിലെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് ഇടയ്ക്കിടെ കൊടുത്തുകൊണ്ടിരിക്കുക. ഇത് തേൻ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. നമുക്ക് കുട്ടികൾ കഴിക്കണമെങ്കിൽ ഈ എരിവോട് കൂടി ചിലപ്പോൾ കഴിക്കില്ല. തേന് മിക്സ് ചെയ്തിട്ട് ഒരു സ്പൂൺ എടുത്തിട്ട് ഇതുപോലെ കുറച്ച് തേനെടുക്കുക. അതിൽ നമ്മൾ ഈ ഒരു ഡ്രിങ്ക് എടുത്തിട്ട്, നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് എടുത്തിട്ട് അതിലേക്ക് തേൻ മിക്സ് ചെയ്ത് കൊടുക്കുക. കുട്ടികൾക്ക് ഇടയ്ക്കിടെ കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മൾ പനിക്കൂർക്കയും തുളസി നീരും കൊടുക്കൂലേ, അതുപോലെ തന്നെ ചെയ്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് അവർക്ക് നേരം വെളുക്കുമ്പോൾ എന്തായാലും കൊടുക്കണം. കാരണം ഇപ്പോൾ വെളുപ്പിന് തന്നെ നല്ല തണുപ്പാണ്. അപ്പോൾ ഇത് കൊടുക്കുക. അത് കഴിയുമ്പോൾ ചെറിയൊരു ആശ്വാസം കിട്ടും. എങ്കിലും ഒരു രണ്ടോ മൂന്നോ മണിക്കൂറിൻ്റെ ഗ്യാപ്പിൽ വീണ്ടും കൊടുക്കുക. അപ്പോൾ ഇത്രയും തന്നെ ഒരു ദിവസം മുഴുവനായിട്ട് കൊടുത്തു തീർക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പതിയെ രണ്ട് മൂന്നാല് ദിവസത്തിനുള്ളിൽ തന്നെ അവരുടെ അസ്വസ്ഥതകളൊക്കെ മാറി വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. താങ്ക് യു. ബൈ.